ഹലോ ഗൈസ്, എല്ലാവർക്കും മാൾസ്റ്റേക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് അൺബോക്സിംഗ് വീഡിയോ ആണ്. അതൊരു ഗെയിമിംഗ് കീബോർഡാണ്. ഇത് ആമസോണിൽ ലഭിച്ചതാണ്. സോ അതിൻ്റെ അൺബോക്സിംഗ് വീഡിയോ ആണ്. ഇത് ഫസ്റ്റ് അൺബോക്സിംഗ് വീഡിയോ ആണ് എൻ്റെ ചാനലിലെ. സോ നമുക്ക് ഇത് അൺബോക്സ് ചെയ്യാം. സോ ഇതാണ്. ഇതിന് ഏകദേശം 800 രൂപയാണ് ആമസോണിൽ വരുന്നത്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വാങ്ങിക്കാം. സോ അൺബോക്സ് ചെയ്യാം. കേസ് നമ്മൾ അൺബോക്സ് ചെയ്യുകയാണ്. കേസ് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമുക്കിന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ല പാക്കിംഗ് ആയിട്ടാണ് ഇവർ ഇത് വെച്ചേക്കുന്നത്. കേസ് ഇതാണ് നമ്മുടെ കീബോർഡ്. USB കീബോർഡാണ്. സോ ഇത് നല്ല പാക്കിംഗ് ആണ് വെച്ചേക്കുന്നത്. കേസ് ഇതാണ് നമ്മുടെ കീബോർഡ്. ഇതൊന്ന് മാറ്റി വെക്കാം. ഇതാണ് നമ്മുടെ കീബോർഡ്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. പ്രത്യേക ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതിലൂടെ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇതാണ് നമ്മുടെ കീബോർഡ്. ഓക്കെ, ഇത് കവർ ചെയ്താണ് വെച്ചേക്കുന്നത് അവർ. കേസ് ഇതാണ് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു USB-യുടെ വയർ ഒരു തരുന്നുണ്ട്. കേസ് ഇതാണ് നമ്മുടെ ഗെയിമിംഗ് കീബോർഡ്. നമുക്കിതിൻ്റെ കവർ ഒന്ന് മാറ്റാം. കേസ് ഇതാണ് നമ്മുടെ ഗെയിമിംഗ് കീബോർഡ്. നല്ല ടൈപ്പുള്ള കീസാണ്. നല്ല കയ്യിലൊക്കെ നല്ല പിടിക്കാൻ പറ്റുന്ന ടൈപ്പ് കീസാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്തെന്നാൽ ഇത് നമുക്ക് ലൈറ്റ് ഓൺ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ കീബോർഡിൽ കുത്തുമ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിലൂടെ ലൈറ്റ് ഓൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത് കാണാൻ സാധിക്കും. നല്ല ടൈപ്പായിട്ടുള്ള കീസാണ്. നല്ല ഗെയിമിംഗ് കീബോർഡാണ്. പിന്നെ ക്യാഷ് ലോക്ക് ഓപ്ഷൻ ഉണ്ട്, കാണാൻ സാധിക്കും. പിന്നെ ഏകദേശം വില എന്ന് പറഞ്ഞാൽ 800 രൂപയാണ്. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം. ഞാനിപ്പോൾ എൻ്റെ ലാപ്ടോപ്പിലോട്ട് ഒന്ന് കണക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ഫീച്ചേഴ്സ് ഒന്ന് നോക്കാം. ഫസ്റ്റ് ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഇവിടെ കാണാൻ സാധിക്കും നമ്പർ ലോക്ക് എന്നൊരു ഓപ്ഷൻ. ഓപ്പൺ ചെയ്യുമ്പോൾ കാണാൻ സാധിക്കും ഇവിടുത്തെ ലൈറ്റ് എനേബിൾ ആയിട്ടുണ്ട്. സെക്കൻഡ് എന്ന് പറഞ്ഞാൽ സ്ക്രോൾ ലോക്ക് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഓപ്പൺ ചെയ്യുമ്പോൾ കാണാൻ സാധിക്കും ഇവിടുത്തെ ലൈറ്റ് എല്ലാം നല്ലോണം എനേബിൾ ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇരുട്ടിലൊക്കെ നമുക്ക് നല്ലോണം കാണാൻ സാധിക്കുന്നതാണ് ഗൈസ്. തേർഡ് എന്ന് പറഞ്ഞാൽ ഇവിടെ കാണാൻ സാധിക്കും ക്യാഷ് ലോക്ക് ഓപ്ഷൻ. ഈ ക്യാഷ് ലോക്ക് ഓപ്ഷൻ കണക്ട് ചെയ്താൽ നമുക്കിവിടെ ക്യാഷ് ലോക്കിൻ്റെ ഒരു ഓപ്ഷൻ എനേബിൾ ആവുന്നതാണ്. സോ ഇതാണ് ഗൈസിൻ്റെ പ്രത്യേകത. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഇരുട്ടിൽ നല്ലോണം കാണാൻ സാധിക്കും. കീസ് എല്ലാം നല്ല ടച്ചായിട്ട് നല്ല ടച്ചായിട്ടുള്ള നല്ല കംഫർട്ടബിൾ ആണ്. സോ ഗൈസ് വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടെ പ്രസ് ചെയ്യുക. സോ നമുക്കിനി മറ്റൊരു ഇൻഫോർമേറ്റീവ് കാണാം. ബൈ.